എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രൂട്ട് സലാഡ് റെസിപ്പി ആയിട്ടാണ്. അത് നമ്മുടെ പിള്ളേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രൂട്ട് സലാഡ്. എല്ലാത്തരം ഫ്രൂട്ട്സും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കഷ്ണങ്ങളായിട്ടാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തത്. എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ അവർ ഈ വീക്ക് ഫ്രൂട്ട്സ് ഓഫ് ദി വീക്കായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ഞാനവിടെ പോയി പിള്ളേർക്ക് ഫ്രൂട്ട് സലാഡ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു. ഒരു 50 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് എല്ലാ പിള്ളേരും ഈ ഫ്രൂട്ട് സലാഡ് കഴിച്ചു എന്നതാണ് അതിൻ്റെ ഒരു സത്യം. അന്നേരം അവരുടെ പേരൻസ് പറഞ്ഞു വീട്ടിൽ ഫ്രൂട്ട്സ് കഴിക്കൂല്ലാത്ത ഇതിനകത്ത് ഒത്തിരി പിള്ളേരുണ്ടായിരുന്നെന്ന്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഈ പിള്ളേരെല്ലാം പറഞ്ഞു കാരണം ഫ്രൂട്ട് സലാഡ് അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് ഇങ്ങനത്തെ ഒരെണ്ണം പ്രിപ്പയർ ചെയ്ത് തരണമെന്ന്. അപ്പം പേരൻസ് എന്നോട് പറഞ്ഞു ഇതൊന്ന് എന്നെ പറഞ്ഞു തരുമോ എന്ന്. ഒരു വീഡിയോ ആക്കി എല്ലാവർക്കും ഉപകാരമാകുമല്ലോ എന്ന് ഓർത്തു. പിന്നെ അത് മാത്രമല്ല, എല്ലാത്തരം ഫ്രൂട്ട്സും കുട്ടികൾക്ക് നല്ലതാണ്. പക്ഷേ അവർക്ക് ഇതൊക്കെ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവരൊരു 2 കടി കഴിച്ചിട്ട് അതുകൊണ്ട് പിന്നെ വേസ്റ്റ് ബോക്സിൽ കൊണ്ടിടും. ഈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ ആഡ് ചെയ്തിട്ട് നമ്മളൊരു സലാഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആപ്പിൾ നമ്മൾ സ്മോൾ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതാണ് പിള്ളേർക്ക് കഴിക്കാൻ എളുപ്പം. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചൊഴിച്ചത്, 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ വാനില എസൻസ് 1 ഡ്രോപ്പ് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അന്നേരം ഇതിൻ്റെ ഈ ഷുഗറും ഇറങ്ങും. പിന്നെ ഈ വാനിലേൻ്റെ ഫ്ലേവറും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും. മാംഗോ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, കാരണം നല്ല മധുരമുണ്ട് മാംഗോയ്ക്ക്. അതുകൊണ്ട് വാനില എസൻസ് 1 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്.
അരിഞ്ഞ് വെച്ച ഫ്രൂട്ട്സുകൾ ഓരോന്നായിട്ട് ഓരോ ലെയറായിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആപ്പിൾ, അടുത്ത് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കിവി ഇട്ട് കൊടുക്കാം. ഓരോ ഫ്രൂട്ടും ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ചെറുതായിട്ട്. അടുത്തായിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഗ്രീൻ ഗ്രേപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാവേ. അടുത്ത് നമുക്ക് ഓറഞ്ച് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് കറുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് മാംഗോ ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അനർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബനാന ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കിഡ്സിൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇതിന് റെയിൻബോ ഫ്രൂട്ട് സലാഡ് എന്ന് നമുക്ക് വിളിക്കാം. ഇതെല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്ത് റെഡിയാക്കിയേക്കുന്നത്. അവർക്ക് കഴിക്കാനൊക്കെ എളുപ്പമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ.